തമിഴ് സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകളാണ് വിടാമുയർച്ചയും ഗുഡ് ബാഡ് അഗ്ലിയും. ഇരു സിനിമകളുടെയും നായകൻ അജിത് കുമാർ ആണെന്നതാണ് ഈ പ്രതീക്ഷകളുടെ പ്രധാന കാരണം. ഇപ്പോഴത്തെ ഇരു സിനിമകളെ പറ്റിയുമുള്ള വമ്പൻ അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരേ സമയം ഇരു സിനിമകളുടെയും ചിത്രീകരണം ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്. ഇരു സിനിമകൾക്കുമായി ഓരോ ദിവസവും അജിത് 21 മണിക്കൂറിലധികം സമയം ചിത്രീകരണത്തിനായി ചെലവഴിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മാനേജർ സുരേഷ് ചന്ദ്രയെ ഉദ്ധരിച്ച് ഈ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരു സിനിമകൾക്കുമായുള്ള താരത്തിന്റെ ഗെറ്റപ്പിൽ വ്യത്യാസങ്ങളുണ്ട്. അതോടൊപ്പം ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയിൽ അജിത്തിന് ഒരു ടെമ്പററി ടാറ്റുവുമുണ്ട്. ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു ആക്ഷൻ രംഗമാണ് ചിത്രീകരിക്കുന്നത്. വിടാമുയർച്ചയിലാകട്ടെ, അർജുൻ, റജീന എന്നിവരും ഉൾപ്പെടുന്ന ക്ലൈമാക്സ് രംഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. സിനിമയിലെ തൃഷയുടെ രംഗങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞതായാണ് സൂചന. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ വെങ്കട് പ്രഭു ചിത്രത്തിന് ശേഷം അജിത് കുമാർ, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നതാണ് വിടാമുയർച്ചയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം ചിട്ടപ്പെടുത്തുന്ന ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത് ഓം പ്രകാശാണ്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് NB ശ്രീകാന്തും മിലൻ കലാ സംവിധാനം നിർവഹിക്കുന്ന വിടാമുയർച്ചയ്ക്ക് വേണ്ടി സംഘടനമൊരുക്കുന്നത് സുപ്രീം സുന്ദറാണ്. ഗുഡ് ബാഡ് അഗ്ലിയിലേക്ക് വന്നാൽ ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന സിനിമ 2025 പൊങ്കലിന് റിലീസ് ചെയ്യും. പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസായ മൈത്രി മൂവി മേക്കേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിലേക്ക് ബോളിവുഡ് താരങ്ങളായ ബോബി ഡിയോളും ജോൺ അബ്രഹവും പരിഗണനയിൽ ഉള്ളതായി റിപ്പോർട്ടുകൾ ഉണ്ട്. ദേവിശ്രീ പ്രസാദാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. അഭിനന്ദൻ രാമാനുജനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. വിജയ് വേലിക്കുട്ടിയാണ് ചിത്രത്തിന്റെ എഡിറ്റർ. അജിത് നായകനായ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിത്രമേതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.